നമ്മൾ പോകുന്നത് അൽമാർക്കിയിലെ MRAയിലേക്കാണ്. വൈകുന്നേരമായതിനാൽ ചായയും സ്നാക്സും കഴിക്കാനാണ് പോകുന്നത്. ഞങ്ങൾക്ക് 3 പേർക്കും മസാല ചായയും 2 പഴംപൊരിയും 1 സമോസയും ഞങ്ങൾ ഓർഡർ ചെയ്തു. കൊറോണ കാലമായതിനാൽ ചായയും സ്നാക്സും വണ്ടിക്കകത്തിരുന്ന് കഴിക്കാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ സ്റ്റീവൻ പയറ്റ് തുടങ്ങി. ചായ നല്ല ക്വാളിറ്റിയുള്ള ചായയാണ്, മസാല ചായ. മറ്റ് കരക്ക് പോലല്ല, നല്ല ക്വാളിറ്റിയുള്ള ചായയാണ്. സ്നാക്സും കുഴപ്പമില്ല, നന്നായിരുന്നു. എന്തായാലും നല്ല ഭക്ഷണമാണ് MRAയിൽ നിന്ന് എപ്പോഴും ലഭിക്കാറ്. MRAയിൽ സാധാരണ പോലെ തന്നെ ചായക്കും സ്നാക്സിനും 2 റിയാൽ വീതം.